Unnikrishnan. They are Smytten the product and Vanka Karna video and Karnich and Iron. Vangicha product on the Endokiana, Engani into the Avasta, Etra size and Engani Indi, some bone the Karing video. Karnicheram, totally Yana day. It's product I am Vangichitunda. The Rella Sambonga and Oronata Paria. Plum in the Ethanadon, and Mona, Nadi. 5, 6, 7, 8, 9, 10, 11, 12, 13 product ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് 13 പ്രൊഡക്റ്റിൽ ഒരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു വെച്ചെങ്കിൽ ജസ്റ്റ് ഹെർബ്സിന്റെ ഒരു അതിന്റെ കൂടെ നമുക്ക് ഫ്രീ ആയിട്ട് അതായത് ഫ്രീ പ്രൊഡക്റ്റിന്റെ കൂടെ വേറെ ഒരു ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് നമുക്ക് സെലക്ട് ചെയ്ത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ സെലക്ട് ചെയ്തിട്ട് വാങ്ങിക്കാം അതേപോലെ തന്നെ കോംബോ ഒക്കെ ആയിട്ടാണ് ഞാനിപ്പോൾ 2 ട്രയൽ പോയിന്റ്സിന് 3 പ്രൊഡക്റ്റ് എന്നുള്ള രീതിക്കൊക്കെ കോംബോ ആയിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ ഇതിലുള്ള പ്രൊഡക്റ്റ് ഏതൊക്കെയാണെന്ന് ഞാൻ പറയാവേ സോറി അരോമ ബ്ലഷ് ഓക്കെ പ്ലമ്മിന്റെ body loving okay coffee cappuccino എന്നൊക്കെ പറയുന്ന പോലെ പ്ലമ്മിന്റെ ഒരു ഫുഡ് ക്രീം ആണ് വാങ്ങിച്ചിരിക്കുന്നത് then പിന്നെന്താണ് പ്ലമ്മിന്റെ തന്നെ 24 hours hydrating vitamin E okay deep moisturizing cream ആണ് ഇത് കണ്ടോ ഇതിന്റെ സൈസ് കണ്ടില്ല ഞാൻ കറക്റ്റ് ആയിട്ട് ക്ലിയർ ആയിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം എത്ര സൈസ് ഉണ്ട് എത്ര മില്ലി ഉണ്ട് എത്ര ഗ്രാം ഉണ്ട് എന്നൊക്കെ പിന്നെ ഉള്ളത് പ്ലമ്മിന്റെ തന്നെ ഒരു ലോഷനാണ് ബോഡി ലോഷനാണ് പ്ലം കഴിഞ്ഞോ ഓക്കെ പ്ലം കഴിഞ്ഞു ഇത് ഇതാണ് ഞാൻ കോംബോ അരോമ ബ്ലഷിന്റെ ഞാൻ 2 ട്രയൽ പോയിന്റ്സിന് 3 കോംബോ എന്നുള്ള രീതിക്ക് ഞാൻ വാങ്ങിച്ചു അരോമ ബ്ലഷിന്റെ യുവർ ബ്യൂട്ടി എക്സ്പേർട്ട് എന്ന് പറയുന്ന ഒരു ഫേസ് ക്രീം ആണ് ഇത് ടാനിനൊക്കെ നല്ല അഡ്വാൻസ്ഡ് ഡീ ടാൻ ആണ് പിന്നെ ഇതിന്റെ തന്നെ ആ ഒരു ഇതിലുള്ളത് അരോമ ബ്ലഷിന്റെ തന്നെ യുവർ ബ്യൂട്ടി എക്സ്പേർട്ട് ഫേസ് സ്ക്രബ് ഉണ്ട് ഇത് ഞാൻ കോംബോ ആണ് കേട്ടോ ആ 3 കോംബോ ഉള്ളതാണ് പിന്നെ അരോമ ബ്ലഷിന്റെ തന്നെ വാട്ട് ഫേസ് സ്ക്രബ് തന്നെയാണ് ഫേസ് സ്ക്രബ് 2 വാങ്ങിച്ചോ ഫേസ് ക്രീം ആയിരുന്നു ഓക്കെ അത് വാങ്ങിച്ചു പിന്നെ ഉള്ളത് ഇത് എനിക്ക് യൂസ് ചെയ്യാൻ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ് പിൽഗ്രിമിൻ്റെ റെറ്റിനോൾ അണ്ടർ ഐ ക്രീമാണ് ഞാൻ എൻ്റെ ലൈഫിൽ ഇതുവരെയായിട്ടും അണ്ടർ ഐ ക്രീം ഞാൻ യൂസ് ചെയ്തിട്ടില്ല ഇതൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ എനിക്ക് പ്രൊഡക്റ്റ് ഇപ്പോൾ കിട്ടിയിട്ടേ ഉള്ളൂ യൂസ് ചെയ്തിട്ട് ഞാനത് എങ്ങനെയുണ്ടെന്ന് ഞാൻ വേറെ വീഡിയോയിൽ പറയാവേ എൻ്റെ സ്കിൻ ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഓയിലി സ്കിന്നാണ് ഞാൻ ഇപ്പോഴും ഭയങ്കരമായിട്ട് വേർത്തുകൊണ്ടിരിക്കുകയാണ് അവസ്ഥ പ്ലം ഗുഡിൻ്റെ തന്നെ എന്താണ് അടുത്തത് ലിപ് സ്ക്രബാണെന്ന് തോന്നുന്നു ഓക്കെ അല്ല സിംപ്ലി ക്ലെൻസിങ് ബാം ആണ് എനിക്കൊരു ക്ലെൻസിങ് ബാം വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു കാരണം ഈ മേക്കപ്പ് റിമൂവ് ചെയ്യണതിന് ഞാൻ വേറെ ഈ വെറ്റ് വൈപ്പൊക്കെ യൂസ് ചെയ്യും തോറും എനിക്ക് ഭയങ്കരമായിട്ട് സ്കിന്നിന് ഇഷ്യൂസൊക്കെ വരാറുണ്ട് അപ്പോൾ അതൊന്ന് യൂസ് ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ വാങ്ങിച്ചതാണ് ഇതെനിക്ക് ഓക്കെ ആണെങ്കിൽ ഇതിൻ്റെ ഞാൻ വലിയ പ്രൊഡക്റ്റ് അതായത് ഫുൾ പ്രൊഡക്റ്റ് ഞാൻ വാങ്ങിക്കും പിന്നെ ഉള്ളത് അരോമ ബ്ലഷിൻ്റെ തന്നെ ക്ലെൻസിങ് മിൽക്കാണ് അതായത് ഞാൻ യൂസ് ചെയ്ത് നോക്കുകയാണ് ട്രയലാണ് ശരിക്കും ഞാൻ നോക്കുന്നത് ട്രയൽ പോയിന്റ്സ് കൊണ്ട് വാങ്ങിച്ച ട്രയൽ പ്രൊഡക്റ്റ് ഞാൻ ട്രയൽ ചെയ്ത് നോക്കുകയാണ് ഇത് അരോമ ബ്ലഷിൻ്റെ ക്ലെൻസിങ് മിൽക്കാണ് വരുന്നത് ദെൻ ഇത് ന്യൂട്രോജനയുടെ ആണ് നല്ല അത്യാവശ്യം വിലയുള്ള സംഭവമാണ് നല്ല ബ്രാൻഡാണ് നിങ്ങൾക്കൊക്കെ അറിയാലോ ബ്രൈറ്റർ സ്കിന്നിൻ്റെ എന്താണ് ബ്രൈറ്റ് ബൂസ്റ്റ് ജെൽ ക്രീമാണ് അതിൽ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു വാങ്ങിച്ചു പിന്നെ എന്താണുള്ളത് ഓക്കെ കുഞ്ഞൊരു സാധനം ഉണ്ടല്ലോ ജസ്റ്റ് ഹെർബ്സിൻ്റെ ഒരു ലിപ് ബാമാണോ ലിപ് സ്ക്രബാണ് അപ്പം ഞാൻ ലിപ് സ്ക്രബ് ഒന്നും ഞാൻ അധികം യൂസ് ചെയ്തിട്ടില്ല ഞാൻ യൂസ് ചെയ്ത 2 സാധനങ്ങളാണ് ലിപ് സ്ക്രബ് അതേപോലെ അണ്ടർ ഐ ക്രീം ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല അപ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ വാങ്ങിച്ചതാണ് ദെൻ ഫൈനലി ട്രയൽ പ്രൊഡക്റ്റ് ഡോട്ട് എൻ കി നല്ല പ്രൊഡക്റ്റാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അതുപോലെ ഒരു വർഷം മുമ്പ് ഞാൻ ഡോട്ട് എൻ കിയുടെ ഹൈഡ്രേറ്റിംഗ് ജെൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു നല്ല അടിപൊളി ജെല്ലാണ് അപ്പോൾ അതിൻ്റെ ഒരു വിറ്റമിൻ സിയുടെ ഒരു ബ്രൈറ്റ് മോയ്സ്ചറൈസിങ് ക്രീമാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് വേറെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു ദെൻ ഫൈനലി അതിൻ്റെ കൂടെ ഞാൻ ഫ്രീ ആയിട്ട് വാങ്ങിച്ചിട്ടുള്ള ജസ്റ്റ് ഹെർബിൻ്റെ ഒരു മേക്കപ്പ് അല്ല ലിപ്സ്റ്റിക്കിൻ്റെ കുറച്ച് ട്രയൽ പ്രൊഡക്ട്സ് ആണ് 18 ഇത്രയും ഉണ്ടായിരുന്നു പക്ഷേ ഞാൻ ഉദ്ദേശിച്ചാലും ഭയങ്കര കുഞ്ഞു സാധനമായിപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇങ്ങനെ ഉണ്ടെന്ന് 18 ലിപ്സ്റ്റിക് ഉണ്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ ഇത്തിരി പോകുന്നത് അതിൻ്റെ ഒരു ഷെയ്ഡാണ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത് കൂടുതലും ന്യൂഡാണ് ബ്രൗൺ ഷെയ്ഡാണ് അതിൽ ഏറ്റവും കൂടുതൽ ഇത്രയേ ഉള്ളൂ ലിപ്സ്റ്റിക്ക് ഞാൻ ഇത്ര ചെറുതാണെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നാലും നമുക്ക് പോക്കറ്റ് ഫ്രണ്ടിലേക്ക് ഇട്ട് ബാഗിലൊക്കെ ഇട്ടിട്ട് എല്ലായിടത്തേക്കും കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ടൈപ്പാണ് ഇതിൻ്റെ ഞാൻ ക്ലിയർ ആയിട്ടുള്ള ഒരു വീഡിയോ എങ്ങനെയുണ്ട് സംഭവം എങ്ങനെയുണ്ടെന്നൊക്കെ ഞാൻ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം എനിക്ക് ഫസ്റ്റ് പ്രൊഡക്റ്റ് ഞാൻ കാണിച്ചു തരുന്നത് ഇത് പ്ലമ്മിൻ്റെ ഒരു ഫുഡ് ക്രീമാണ് ഇതിൻ്റെ സൈസ് ഇത്രയേ ഉള്ളൂ കേട്ടോ സൈസ് നിങ്ങൾ നോക്കണം ഓക്കെ പക്ഷെ ഇത് എത്ര രൂപയുടെയാണെന്ന് കണ്ടോ എവിടെ രൂപയുടെയാണതല്ലേ 99 റുപ്പീസിൻ്റെയാണ് അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിന് തന്നെ 99 റുപ്പീസ് ഉണ്ട് അത് എല്ലാം കൂടിയിട്ടാണ് നമുക്ക് 199 റുപ്പീസ് ഇട്ടിരിക്കുന്നത് കണ്ടോ ചെറിയൊരു പ്രൊഡക്റ്റാണ് 20 ഗ്രാമേ ഇതുള്ളൂ കേട്ടോ 20 ഗ്രാമേ ഉള്ളൂ പക്ഷെ നമുക്കത് യൂസ് ചെയ്ത് നോക്കാം പിന്നെ കിട്ടിയിരിക്കുന്നത് പ്ലമ്മിൻ്റെ ഒരു ബോഡി ലോഷനാണ് ക്രീം ലോഷനാണ് ഇത് 25 ഗ്രാംസേ ഉള്ളൂ പക്ഷേ ഇതിൻ്റെയൊക്കെ വർത്ത് ഞാൻ കാണിച്ചാൽ 99 റുപ്പീസ് വർത്താണ് വരുന്നത് എന്തായാലും ഇതെല്ലാം കൂടി കൂട്ടുമ്പോൾ നമുക്ക് 199 റുപ്പീസിന് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ലാഭമാണ് കണ്ടോ ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്ത് നോക്കാം
നമുക്ക് യൂസ് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. ഒരുപാട് കാലത്തേക്ക് യൂസ് ചെയ്യാന്നുള്ള ഒരു രീതിക്കുള്ളതൊന്നുമല്ല. ദെൻ നെക്സ്റ്റ് നമുക്ക് നോക്കാം. പ്ലമ്മിൻ്റെ തന്നെ കുഞ്ഞൊരു മോയ്സ്ചറൈസിങ് ക്രീമാണ്, ഡീപ്പ് മോയ്സ്ചറൈസിങ് ക്രീമാണ്. കണ്ടോ, 24 hours ഹൈഡ്രേറ്റിംഗ് ആണെന്നൊക്കെ കാണിക്കുന്നുണ്ട് സംഭവം. അപ്പോൾ ഇതും 190 rupees വേർത്താണ് വരുന്നത്. കണ്ടോ, 190 rupees. പിന്നെയുള്ളത് പ്ലമ്മിൻ്റെ തന്നെ ഡ്രൈ നോർമൽ കോമ്പിനേഷൻ സെൻസിറ്റീവ് എല്ലാ സ്കിന്നിനും പറ്റുന്ന ഒരു ക്ലെൻസിങ് ക്രീമാണല്ലേ, ക്ലെൻസിങ് ബാമാണ്. അതെ, ക്ലെൻസിങ് ബാമാണ്. ഇത് ഞാൻ എന്തായാലും ഒന്ന് യൂസ് ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചിട്ട് തന്നെ വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് 99 rupees-ൻ്റെ ആണിത് വരുന്നത്. കണ്ടോ, എക്സ്പയറി ഡേറ്റ് ഒക്കെ പക്കയാണ്, 2024 വരെയുണ്ട്. അപ്പോൾ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ പ്രൊഡക്റ്റാണെന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. പിന്നെ ഉള്ളത് ജസ്റ്റ് ഹെർബ്സിൻ്റെ ആണ്. ജസ്റ്റ് ഹെർബ്സിൻ്റെ ഒരു ലിപ് സ്ക്രബാണത്. 165 rupees വേർത്താണ് വരുന്നത്. കണ്ടോ, ശരിയുള്ളൂ, കുഞ്ഞാണ്. ഈയോടാ ക്യൂട്ടല്ലേ, തിരിയുള്ളൂ. അടുത്തത് റെറ്റിനോൾ ക്രീമാണ്. ഇത് ഞാൻ എന്തായാലും യൂസ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ്. റെറ്റിനോളോ അണ്ടർ ഐ ക്രീം എൻ്റെ ലൈഫിൽ ഞാനിത് വരെയായിട്ട് യൂസ് ചെയ്തിട്ടില്ല. വിറ്റാമിൻ സി, ഹൈറോണിക് ആസിഡ്, 8 ഗ്രാമേ ഉള്ളൂ. 8 ഗ്രാം, കുഞ്ഞാണ്, കുഞ്ഞ്. പിൽഗ്രിമിൻ്റെ ഇപ്പോൾ കുറേ ഓഫേഴ്സ് നടക്കേണ്ടത് തോന്നുന്നു കേട്ടോ. പിന്നെ ഇത് 3 കോംബോ. ഇതിലെ ഫസ്റ്റ് എന്ന് പറയുന്നത് ഇത് അരോമ ബ്ലഷിൻ്റെ ഫോർ ഓൾ സ്കിൻ ടൈപ്പിന് പറ്റുന്നതാണ് കേട്ടോ. ഫേസ് സ്ക്രബാണ് വരുന്നത്, ഡീറ്റാൻ ഫേസ് സ്ക്രബാണ്. മെയ്ഡ് ഇൻ ഇന്ത്യ. ബാക്കി ഡീറ്റെയിൽസ് ഒന്നും കൊടുത്തിട്ടില്ലേ. 30 ഗ്രാമാണ് വരുന്നത്. ദെൻ അരോമ ബ്ലഷിൻ്റെ തന്നെ എന്താണ് ഫേസ് സ്ക്രബ്. അതന്നെയല്ലേ കോഡിങ് ഫേസ് സ്ക്രബ്. 2 വാങ്ങിച്ചായിരുന്നു, വേണ്ടായിരുന്നു. ഏതോ കോമ്പോയിൽ വാങ്ങിച്ചാൽ തോന്നുന്നുണ്ട് ഞാൻ. വാൾനട്ട് സ്ക്രബ്, വിറ്റാമിൻ ഇ. ഇതേതാ നോക്കട്ടെ കേട്ടോ. ഓ, സെയിം തന്നെയാണ് ഗൈസ്, കുഴപ്പമില്ല. ഇതേതാണ് അരോമ ബ്ലഷിൻ്റെ ഫേസ് ക്രീമാണ്. ഓക്കെ, ഇത് 3 30 ഗ്രാമിൻ്റെയാണ് വരുന്നത്. ഇത് അരോമ ബ്ലഷിൻ്റെ തന്നെ ക്ലെൻസിങ് മിൽക്കാണ്. ഇതെനിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സംഭവങ്ങളാണ്. കാരണം മേക്കപ്പ് റിമൂവ് ചെയ്യാൻ ഞാൻ യൂസ് ചെയ്തിരുന്നത് വെളിച്ചെണ്ണയൊക്കെയാണ്. കാരണം എന്താണെന്ന് അറിയുമോ, ചില സംഭവങ്ങളെന്ന് പറഞ്ഞു വെച്ചാൽ ഞാൻ മസ്കാരയൊക്കെ ഇടുന്ന സമയത്തുണ്ടല്ലോ, അത് ഭയങ്കരമായിട്ട് കണ്ണിൻ്റെ മുകളിൽ ഇങ്ങനെ പിടിച്ചിരിക്കും, പോകില്ല. അപ്പോൾ എന്തായാലും എനിക്കൊരു മേക്കപ്പ് റിമൂവിങ് ബാമോ അല്ലെങ്കിൽ ലോഷനോ വാങ്ങിക്കണം എന്ന് ഞാൻ വിചാരിച്ചായിരുന്നു. പിന്നെ ഞാൻ ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ട്, അത്ര വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ആൻറ്റി പൊല്യൂഷൻ, പാരബൻ ഫ്രീ, ക്യൂർലി ഫ്രീ ഒക്കെയാണ്. ഇതാണ് സംഭവം. ഇത് ഡോട്ട്-എൻ-കീയുടെ ആണ്. ഡോട്ട്-എൻ-കീയുടെ ഞാൻ മുമ്പ് കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു ഹൈഡ്രേറ്റിംഗ് 72 hours ഹൈഡ്രേറ്റിംഗ് ജെല്ലാണ്. ഇത് വാങ്ങിച്ചത് വിറ്റാമിൻ C+C സൂപ്പർ ബ്രൈറ്റ് മോയ്സ്ചറൈസറാണ്. 15 ml ഉള്ളൂ. ഇതിൻ്റെ ബോക്സ് നല്ല രസമായിട്ട് ഞാൻ വീട്ടിൽ കാണിച്ചു തരാവേ. ഇതിന് എത്ര രൂപയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 195 rupees ആണ്. ഇതന്നെ 195 rupees ഉണ്ട്. കുറച്ച് കുഞ്ഞാണ്, 15 ml ഉള്ളൂ. എനിക്കവിടെ കണ്ടോ, കുഞ്ഞാണ്, കുഞ്ഞ്. ഇവിടെ കുഞ്ഞ് ക്യൂട്ടല്ല അതിൻ്റെ പാക്ക്. ഈ ഡോട്ട്-എൻ-കീയുടെ പാക്കേജിങ്ങോ ഇവരുടെ ബോക്സൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര ക്യൂട്ടായിരിക്കും. പിന്നെ ഞാൻ വാങ്ങിച്ചത് ന്യൂട്രോജിനയുടെ ഒരു 1 week ബ്രൈറ്റർ സ്കിന്നാണ്. ന്യൂട്രോജിന അത്യാവശ്യം നല്ല വിലയുള്ളൊരു സംഭവമാണ്. ഇതിൻ്റെ ഉള്ളിലാണ് ഈ സാധനം ഇരിക്കുന്നത്. എനിക്ക് വരൂ, ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ചാൽ നല്ല രസമുണ്ടല്ലോ. ഈ ഒരു കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ജെൽ ക്രീം, 1 week to brighter more even skin tone, clinically tested on skin. കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, വാങ്ങിച്ചു ജെൽ ക്രീം. ദെൻ ഫൈനലി ഗൈസ്, ഞാൻ ജസ്റ്റ് ഹെർബ്സിൻ്റെ കുറേ ആൾക്കാർ ഇങ്ങനെ വാങ്ങിക്കാൻ കണ്ടിട്ടുണ്ടോ, ലിപ്സ്റ്റിക്കിൻ്റെ ഒരു മിനി കിറ്റ് എന്ന് പറയുന്നത്. 16 shades ആണുള്ളത്. ഇതെനിക്ക് അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ എമൗണ്ട്, ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് എവിടെ 575 രൂപ. എന്താണ് ഫോക്കസ് ആവാത്തത്? 575 രൂപ. പക്ഷെ ചതിച്ചു ഗൈസ്, ചതിച്ചൊന്നുമല്ല, ഞാൻ വിചാരിച്ചില്ല ഇത്രയും കുഞ്ഞാണെന്ന്. ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഗൈസ് നമ്മുടെ ലിപ്സ്റ്റിക്. ഇത്രയും വലുപ്പമുള്ള ലിപ്സ്റ്റിക്കാണെന്ന് ഞാൻ അറിഞ്ഞില്ല. അതെ, പക്ഷെ കുഴപ്പമില്ല കേട്ടോ, നമുക്കിത് പോക്കറ്റിലൊക്കെ ഇട്ടുകൊണ്ട് നടക്കാം. എന്തോ കൂടുതൽ ന്യൂഡ് അല്ലെങ്കിൽ ഒരു ബ്രൗൺ ഷെയ്ഡിലാണ് കൂടുതലും വരുന്നത്. കുഞ്ഞാണ്, ഞാൻ ഇത്രയും ചെറുതാണെന്ന് ഞാൻ വിചാരിച്ചില്ല. അതൊക്കെ ഞാൻ എങ്ങനെ തുറന്നിടുന്നതാണ് ഞാൻ ആലോചിക്കുന്നത്. അതിൻ്റെ ഷെയ്ഡ് ഇതിൽ എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഷെയ്ഡൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും ആയിരിക്കും. ഡോളി മൂവിഷ് ബ്രൗൺ, അനിക ബ്രൈറ്റ് പിങ്ക്. ഓക്കെ, അപ്പോൾ ഇതാണ് അവസാനത്തെ നമ്മുടെ ഫ്രീ പ്രൊഡക്റ്റിൻ്റെ കൂടെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് പ്രൊഡക്റ്റ്. അതെ, അതങ്ങനെ ജസ്റ്റ് ഹെർബ്സിൻ്റെ ഒരു മിനി ലിപ്സ്റ്റിക് കിറ്റാണ്. ഇത്രയും പ്രൊഡക്റ്റാണ് നമ്മൾ സ്മിട്ടൻ എന്ന് വാങ്ങിച്ചത്.